രാമനാട്ടുകരയിൽ അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ ദുരൂഹത. ഒപ്പമുണ്ടായിരുന്ന ഇന്നോവ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാറിൽ ഉണ്ടായിരുന്നവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആറുപേരെ ചോദ്യം ചെയ്യുന്നു. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് 15 പേർ എന്തിന് കരിപ്പൂരിൽ എത്തിയെന്നത് പോലീസ് അന്വേഷിക്കുന്നു. ഇന്ന് പുലർച്ചെ 4:30 രാമനാട്ടുകരയ്ക്കടുത്ത് പുളിഞ്ചോട് കാറും ലോറിയും കൂട്ടിയിടിച്ച് 5 പേർ മരിച്ചത്. ചെർപ്പുളശ്ശേരി സ്വദേശികളായ മുഹമ്മദ് സാഹിർ, നാസർ, സുബൈർ, ഹസനാർ, താഹിർ എന്നിവരാണ് മരിച്ചത്. സുഹൃത്തിനെ യാത്രയാക്കാൻ എയർപോർട്ടിലേക്ക് വരുമ്പോഴായിരുന്നു അപകടം. രാമനാട്ടുകര അപകടത്തിൽ മരിച്ചവർക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് ചെർപ്പുളശ്ശേരി പോലീസ്. കൊല്ലപ്പെട്ട താഹിർ വാഹനം തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കേസുകളിലെ പ്രതി. മരിച്ച നാസറിനെതിരെയും ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടെന്ന് പോലീസ്. ചരൽ ഫൈസൽ എന്നയാൾക്ക് എസ്കോർട്ട് പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത് എന്ന് സൂചന. ഫൈസലിനെതിരെയും നിരവധി പരാതികൾ ചെർപ്പുളശ്ശേരിയിൽ ഉണ്ട്. ഇവർ SDPI നിലവിൽ അംഗങ്ങളല്ലെന്നും പുറത്താക്കിയെന്നുമായിരുന്നു ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം. താഹിറും നാസറും ഉൾപ്പെടെയുള്ളവർ സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവടവും റെന്റേക്കാർ ബിസിനസ്സും നടത്തിവരികയാണെന്നും. തിരുവനന്തപുരം കടക്കാവൂർ പോക്സോ കേസ് വഴിത്തിരിവിൽ. അമ്മ മകനെ പീഡിപ്പിച്ചെന്ന കേസിൽ അമ്മ നിരപരാധിയെന്ന് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. മകന്റെ മൊഴി വിശ്വസനീയമല്ലെന്ന് പോലീസ് റിപ്പോർട്ട്. തിരുവനന്തപുരം പോക്സോ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. മകനെക്കൊണ്ട് വ്യാജ പരാതി നൽകിയ മുൻ ഭർത്താവിനെതിരെ നിയമ നടപടി തുടരുമെന്ന് യുവതി. സത്യം ജയിച്ചതിൽ സന്തോഷമുണ്ടെന്നും പ്രതികരണം. മകളുടെ നിരപരാധിത്വം തെളിഞ്ഞതിൽ കുടുംബവും സന്തോഷം പ്രകടിപ്പിച്ചു. നിരപരാധിയായ ഒരമ്മയെ കള്ളക്കേസിൽ കുടുക്കിയ ആൾക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്ന് വനിതാ കമ്മീഷൻ അംഗം ഷാഹിദ കമാൽ. യുവതിക്കൊപ്പം നിൽക്കുമെന്നും ഷാഹിദ കമാൽ. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് SP ദിവ്യ വി ഗോപിനാഥിന്റെ മേൽനോട്ടത്തിലുള്ള സംഘമാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. അമ്മയ്ക്കെതിരെ തെളിവില്ലെന്ന് കേസ് അന്വേഷിച്ച ദിവ്യ വി ഗോപിനാഥ്. ശാസ്ത്രീയ പരിശോധനയിലും അമ്മയ്ക്കെതിരെ തെളിവ് കണ്ടെത്താനായില്ല. വളരെ സങ്കീർണമായ കേസാണിതെന്നും ദിവ്യ. തിരുവനന്തപുരം നന്ദൻകോട് ഒരു കുടുംബത്തിലെ 3 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. മനോജ് കുമാർ, ഭാര്യ രഞ്ജു, മകൾ അമൃത എന്നിവരാണ് മരിച്ചത്. മുണ്ടക്കയം സ്വദേശികളായ ഇവർ നന്ദൻകോട് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി മനോജ് കുമാറാണ് ആദ്യം വിഷം കഴിച്ചത്. ഇദ്ദേഹത്തെ പോലീസ് ആശുപത്രിയിൽ കൊണ്ടുപോയ സമയത്താണ് രഞ്ജുവും അമൃതയും വിഷം കഴിച്ചത്. സ്വർണ്ണ പണിക്കാരനാണ് മനോജ് കുമാർ. കടബാധിത കാരണമുള്ള ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. മനോജ് കടബാധിത മൂലം വിഷമത്തിലായിരുന്നു. ശശിയും സ്ത്രീയുടെ അയൽവാസിയുമായ മുഹമ്മദ് ഷാഫിയാണ് അറസ്റ്റിലായത്. വ്യാഴാഴ്ച രാത്രിയാണ് കൃത്യം നിർവഹിച്ചത്. കുഞ്ഞിപ്പാത്തുമ്മ കൊലക്കേസിൽ പ്രതി കുറ്റം സമ്മതിച്ചു. കനമുള്ള വടി ഉപയോഗിച്ച് കുഞ്ഞിപ്പാത്തുമ്മയെ തലക്കടിച്ചു കൊല്ലുകയായിരുന്നു എന്നാണ് വിവരം. കുഞ്ഞിപ്പാത്തുമ്മയുടെ കൈവശം ഒരുപാട് പണമുണ്ടെന്ന് മനസ്സിലാക്കിയാണ് മുഹമ്മദ് ഷാഫി എത്തിയത്. പണം മോഷ്ടിക്കണമെന്ന ഉദ്ദേശ്യം വെച്ചാണ് വീട്ടിലെത്തിയതെന്നും പ്രതി സമ്മതിച്ചു. മുഖ്യമന്ത്രിയും കെ സുധാകരനുമായുള്ള വാക്പോര് ആരോഗ്യകരമല്ലെന്ന് PK കുഞ്ഞാലിക്കുട്ടി. സുധാകരന്റെ ഭാഗത്ത് ജാഗ്രത കുറവുണ്ടായോ എന്ന് KPCC പരിശോധിക്കട്ടെ. ജനങ്ങളെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ ചർച്ചകളുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നത് ശരിയല്ലെന്ന് കുഞ്ഞാലിക്കുട്ടി. കെ സുധാകരനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് CPMും മുഖ്യമന്ത്രിയും അവസാനിപ്പിക്കണമെന്ന് രമേശ് ചെന്നിത്തല. കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനുള്ള നീക്കം അനുവദിക്കില്ല. വിവാദത്തിന് കാരണക്കാരൻ പിണറായി വിജയനാണെന്നും വിവാദം തുടരേണ്ടതില്ലെന്നും രമേശ് ചെന്നിത്തല. പ്രതിപക്ഷ നേതാവായിരിക്കെ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും ചെന്നിത്തല. കണ്ണൂർ സേവറി നാണു വധക്കേസിൽ പുനരന്വേഷണ സാധ്യത തേടി CPMും സർക്കാരും. സുധാകരനെതിരെ അന്വേഷണം ആവശ്യപ്പെടാൻ CPMൽ ആലോചന തുടങ്ങി. സുധാകരനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് DYFI രംഗത്ത്. സെവറി നാണു വധത്തിൽ കേസെടുക്കാനാകുമോ എന്ന കാര്യത്തിൽ സർക്കാരും നിയമ വിദഗ്ധരുമായി ചർച്ചകൾ തുടങ്ങി. നാൽപ്പാടി വാസു വധക്കേസിലും പുനരന്വേഷണ ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഇടുക്കി മണക്കാട്ടെ വിവാദ പ്രസംഗങ്ങളുടെ പേരിൽ MM മണിയുടെ പേരിൽ കേസെടുത്തതിന് സമാന സാഹചര്യമാണെന്ന വിലയിരുത്തലിൽ CPM. BJP സംസ്ഥാന അധ്യക്ഷൻ K.സുരേന്ദ്രനെതിരായ കേസ് ക്രൈംബ്രാഞ്ചിന്. CK ജാനുവിന് കോഴ നൽകിയെന്ന കേസാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്.
ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP മനോജ് കുമാറിനാണ് അന്വേഷണ ചുമതല. സുരേന്ദ്രനും ജാനുവിനുമെതിരെ തെളിവുകൾ പുറത്തുവിട്ട പ്രസീത അഴീക്കോടിന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തും. കണ്ണൂരിലെത്തിയാണ് പ്രസീതയുടെ മൊഴിയെടുക്കുക. അതേസമയം അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത് സംശയാസ്പദമെന്ന് MSF സംസ്ഥാന പ്രസിഡന്റ് PK നവാസ്. ഇന്ധനവില വർധനയിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് ചക്രസ്തംഭന സമരം. 11 മണി മുതൽ 15 മിനിറ്റ് നേരം നിരത്തുകളിൽ വാഹനം നിർത്തിയിട്ട് പ്രതിഷേധിച്ചു. സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. BMS ഒഴികെയുള്ള സംഘടനകൾ സമരത്തിൽ പങ്കെടുത്തു. സ്വകാര്യ വാഹനങ്ങളടക്കം ചക്രസ്തംഭന സമരത്തിന്റെ ഭാഗമായി ലോറി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും ബസ് ഓപ്പറേറ്ററുമാരുടെ സംഘടനകളും പങ്കെടുത്തു. നിരവധി സമരകേന്ദ്രങ്ങളിൽ തൊഴിലാളികൾ വാഹനങ്ങൾ തടഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന സമരത്തിന് CITU സംസ്ഥാന പ്രസിഡന്റ് ആനത്തലവട്ടം ആനന്ദൻ നേതൃത്വം നൽകി. 1500 കേന്ദ്രങ്ങളിലാണ് ചക്രസ്തംഭന സമരം നടന്നത്. കൊച്ചി നഗരത്തിൽ കലൂർ, വൈറ്റില, കളമശ്ശേരി എന്നിവിടങ്ങളിൽ സമരം. മത്സ്യത്തൊഴിലാളി നേതാവ് ചാൾസ് ജോർജ് കലൂരിൽ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് എളവരം കരീം MP സമരം ഉദ്ഘാടനം ചെയ്തു. വില വർധനയിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്നോട്ട് പോയില്ലെങ്കിൽ ശക്തമായ തുടർ സമരമുണ്ടാകുമെന്നാണ് ട്രേഡ് യൂണിയനുകളുടെ മുന്നറിയിപ്പ്. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികളുടെ ഭാര്യമാർക്ക് ജോലി നൽകിയതിനെതിരെ പ്രതിപക്ഷ നേതാവ്. നടപടിയെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്ന് സതീശൻ. 450 അപേക്ഷകരിൽ നിന്നും CPMന് താൽപ്പര്യമുള്ളവരെ മാത്രം തെരഞ്ഞുപിടിച്ച് നിയമനം നടത്തിയത് ഉദ്യോഗാർത്ഥികളെ കബളിപ്പിച്ചാണ്. കൊലപാതക രാഷ്ട്രീയത്തിന് വെള്ളവും വളവും നൽകുന്ന നടപടിയാണിതെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികളുടെ ഭാര്യമാർക്ക് ജില്ലാ ആശുപത്രിയിൽ നിയമനം നൽകിയതിനെ ന്യായീകരിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ. മനുഷ്യത്വപരമായി നോക്കിയാൽ നിയമനത്തിൽ തെറ്റില്ല. ജോലി ചെയ്ത് ജീവിക്കാനുള്ള അവകാശം പ്രതികളുടെ ഭാര്യമാർ ആയതിനാൽ നിഷേധിക്കാനാവില്ല. നിയമനത്തിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. തിരുവനന്തപുരം ആക്കുളം ഗുഡ് ഷെപ്പേർഡ് സ്കൂളിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കൾ. പ്രതിഷേധം അമിത ഫീസ് ഈടാക്കുന്നതിനെതിരെ. സ്കൂൾ വളപ്പിലായിരുന്നു രക്ഷിതാക്കളുടെ പ്രതിഷേധം. CBSE 12ാം ക്ലാസ് പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ സുപ്രീംകോടതി നാളത്തേക്ക് മാറ്റി. 10, 11, 12 ക്ലാസുകളിലെ പ്രകടനം അടിസ്ഥാനമാക്കി മാർക്ക് നിശ്ചയിക്കുമെന്ന CBSE തീരുമാനം തത്വത്തിൽ അംഗീകരിച്ചതാണെന്ന് കോടതി. മുൻവർഷങ്ങളിലെ പ്രകടനം കണക്കാക്കി വിദ്യാർത്ഥികളുടെ മികവ് വിലയിരുത്താനാവില്ലെന്നാണ് ഹർജിക്കാരുടെ വാദം. CBSE ICSE മാനദണ്ഡങ്ങൾ വേണമെന്നായിരുന്നു പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടവരുടെ വാദം. 11ാം ക്ലാസ് പരീക്ഷ റദ്ദാക്കണമെന്ന അടക്കമുള്ള ആവശ്യങ്ങളിൽ കേരളം ഒരാഴ്ച കൂടി സമയം ആവശ്യപ്പെട്ടുവെങ്കിലും നാളെ മറുപടി നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. ലോകം കോവിഡിനെതിരെ പോരാടുമ്പോൾ യോഗ പ്രതീക്ഷയുടെ കിരണമാണെന്ന് പ്രധാനമന്ത്രി. കോവിഡിനെതിരായ പോരാട്ടത്തിൽ സുരക്ഷാ കവചമാണ് യോഗ എന്നും അന്താരാഷ്ട്ര യോഗാ ദിന സന്ദേശത്തിൽ മോദി. രാജ്യമെങ്ങും വിവിധ പരിപാടികൾ. ലോകത്തിന് ഇന്ത്യ നൽകിയ സംഭാവനയായ യോഗ കോവിഡ് സമയത്ത് സഹായകരമായതായി രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്. രാഷ്ട്രപതി ഭവനിൽ യോഗ പരിശീലിക്കുന്ന ചിത്രവും അദ്ദേഹം ട്വിറ്ററിൽ പങ്കുവച്ചു. കേന്ദ്രമന്ത്രിമാർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ എന്നിവരെല്ലാം യോഗാദിനത്തിന്റെ ഭാഗമായി. ലഡാക്കിൽ കൊടും തണുപ്പിൽ സൈനികരുടെ യോഗാ ദിനാചരണം. മലനിരകൾക്ക് മുകളിലായിരുന്നു അഭ്യാസ പ്രകടനം. അരുണാചൽ പ്രദേശിൽ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ യോഗാഭ്യാസം വേറിട്ടതായി. കുതിരപ്പുറത്തായിരുന്നു യോഗാഭ്യാസ പ്രകടനം. രോഹിത്പൂരിലാണ് ചടങ്ങ് നടന്നത്. യോഗ ശാസ്ത്രീയമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോഗ്യവും ശാന്തിയും ഉറപ്പാക്കാൻ യോഗയിലൂടെ കഴിയുമെന്നും പിണറായി. യോഗാദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ചടങ്ങിൽ ഡോക്ടർ PK വാര്യരെ ആദരിച്ചു. രാജ്യത്ത് കോവിഡ് കേസുകൾ കുറയുന്നു. ഇന്നലെ 53,256 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ 88 ദിവസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ പ്രതിദിന നിരക്കാണ് ഇത്. രാജ്യത്ത് 24 മണിക്കൂറിനിടെ മരിച്ചത് 1422 പേർ. ആകമരണസംഖ്യ 388,135. ഇന്നലെ 78,190 പേർക്ക് രോഗം ഭേദമായി. കേന്ദ്ര സർക്കാരിന്റെ പുതിയ വാക്സിൻ നയം പ്രാബല്യത്തിൽ. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവർക്കും കേന്ദ്ര സർക്കാർ സൗജന്യമായി വാക്സിൻ ലഭ്യമാക്കും. നിർമ്മാതാക്കളിൽ നിന്ന് 75% വാക്സിൻ കേന്ദ്രം സംഭരിക്കും. 25% വാക്സിൻ സ്വകാര്യ ആശുപത്രികൾക്ക് നേരിട്ട് വാങ്ങും.
സംസ്ഥാനത്ത് കോവാക്സിൻ വിതരണം പുനരാരംഭിച്ചു. കഴിഞ്ഞ ദിവസം 97,500 ഡോസ് കോവാക്സിൻ സംസ്ഥാനത്ത് എത്തിയിരുന്നു. 10 ദിവസത്തിന് ശേഷമാണ് കോവാക്സിൻ എത്തിക്കാനായത്. കോവാക്സിൻ രണ്ടാം ഡോസ് മുടങ്ങിയവർക്ക് ഇന്ന് മുതൽ ലഭ്യമാകും. സംസ്ഥാനം വാങ്ങിയതടക്കം 7.5 ലക്ഷത്തോളം ഡോസ് കോവിഷീൽഡും കഴിഞ്ഞ ദിവസം എത്തി. കോവിഡ് മൂലമുണ്ടാകുന്ന മരണം സർട്ടിഫിക്കറ്റിൽ കൃത്യമായി രേഖപ്പെടുത്താൻ സംവിധാനമുണ്ടാകണമെന്ന് സുപ്രീംകോടതി. തെറ്റായ മരണ സർട്ടിഫിക്കറ്റാണെങ്കിൽ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ടാകുമെന്നും കോടതി. മരണ സർട്ടിഫിക്കറ്റിൽ തിരുത്തൽ വരുത്താൻ കൃത്യമായ സംവിധാനമുണ്ടാക്കണമെന്നും കേന്ദ്രത്തോട് സുപ്രീംകോടതി നിർദ്ദേശിച്ചു. കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ കുടുംബത്തിന് 4 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന പൊതുതാൽപര്യ ഹർജികൾ സുപ്രീംകോടതി മാറ്റിവെച്ചു. നിലവിലെ സാഹചര്യത്തിൽ നേരിട്ട് സാമ്പത്തിക സഹായം നൽകാനാവില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. നഷ്ടപരിഹാരം നൽകാൻ പദ്ധതികൾ രൂപീകരിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുന്നതായും കേന്ദ്ര സർക്കാർ അറിയിച്ചു. മരമുറി വിവാദത്തിൽ റവന്യൂ വകുപ്പിന്റെ ഭാഗത്ത് കൃത്യവിലോപമില്ലെന്ന് ആവർത്തിച്ച് വകുപ്പ് മന്ത്രി കെ രാജൻ. ഉത്തരവ് ദുർവ്യാഖ്യാനം ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. ഇഡി അടക്കം എല്ലാ അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതേ പറയാനുള്ളൂ എന്നും റവന്യൂ മന്ത്രി. സംസ്ഥാനത്ത് 1,404 മരങ്ങൾ മുറിച്ചതായി വനംവകുപ്പ് നിയോഗിച്ച അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക കണക്ക്. 7 ജില്ലകളിൽ വൻ മരമുറി നടന്നു. വിവാദ ഉത്തരവിന്റെ മറവിൽ ഏറ്റവും കൂടുതൽ മരങ്ങൾ മുറിച്ചത് എറണാകുളത്താണെന്നും കണ്ടെത്തൽ. സംസ്ഥാനത്തെ മരമുറി അന്വേഷിക്കുന്ന വനം വിജിലൻസ് സംഘം നാളെ റിപ്പോർട്ട് നൽകിയേക്കും. വനമന്ത്രി എ കെ ശശീന്ദ്രനാണ് റിപ്പോർട്ട് നൽകുക. റവന്യൂ ഉത്തരവിന്റെ മറവിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്ന് എത്രയൊക്കെ മരം മുറിച്ചു മാറ്റിയെന്ന കണക്കാണ് റിപ്പോർട്ടിൽ പ്രധാനമായും ഉള്ളത്. ക്രൈംബ്രാഞ്ച് ADGP എസ് ശ്രീജിത്തിന് നേതൃത്വത്തിലുള്ള സമഗ്ര അന്വേഷണം തുടരുന്നു. മുട്ടിൽ മരമുറി കേസിൽ കുറ്റവാളികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് വ്യാഴാഴ്ച സംസ്ഥാന വ്യാപകമായി UDF പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് രമേശ് ചെന്നിത്തല. 35 ലോറി സ്പിരിറ്റ് ചെക്ക് പോസ്റ്റ് വഴി കടന്നുപോയിട്ടും പോലീസ് കേസെടുത്തില്ല. കോവിഡിന്റെ മറവിൽ അഴിമതിയും കൊള്ളയുമാണ് നടക്കുന്നത്. മുട്ടിലെ മരമുറി നടന്ന പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ചെന്നിത്തല. മുട്ടിൽ മരമുറി കേസ് പ്രതിയും മാംഗോ ഫോൺ ഉടമകളിൽ ഒരാളുമായ ആൻഡോ അഗസ്റ്റിൻ വണ്ടിച്ചെക്ക് നൽകി കബളിപ്പിച്ചതായി പരാതി. മാംഗോ ഫോണിന് വേണ്ടി പരസ്യ ബോർഡുകൾ നിർമ്മിച്ച കോഴിക്കോട്ടെ എക്കോ സൈൻ എന്ന സ്ഥാപനത്തിന്റെ ഉടമകളാണ് പരാതിക്കാർ. കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിട്ടും പോലീസ് നടപടിയെടുക്കുന്നില്ലെന്നും ആരോപണം. സംസ്ഥാനത്ത് ഇന്നു മുതൽ ബാറുകൾ തുറക്കില്ല. ബെവ്കോ വെയർഹൌസ് മാർജിൻ വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് നടപടി. കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റുകളും മദ്യവിൽപ്പന നിർത്തിവച്ചേക്കും. മുണ്ടക്കയം ബീവറേജസ് ഔട്ട്ലെറ്റിൽ നിന്ന് വിദേശ മദ്യം കടത്തിയ സംഭവത്തിൽ നടപടി. മുഴുവൻ ജീവനക്കാർക്കെതിരെയാണ് ബെവ്കോയുടെ നടപടി. ലോക്ക്ഡൌണിന്റെ മറവിലാണ് വിദേശ മദ്യം കടത്തിയത്. മുണ്ടക്കയം ബീവറേജ് ഔട്ട്ലെറ്റ് ഇൻചാർജ് സൂരജ് സുരേന്ദ്രനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. മദ്യം കടത്തലിൽ ആരോപണ വിധേയരായ താൽക്കാലിക ജീവനക്കാരായ ഡോൺ മാത്യു, ശിവജി, സനൽ എന്നിവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടും. ഷോപ്പ് അസിസ്റ്റന്റ് അടക്കം മറ്റ് 2 ജീവനക്കാരെയും സ്ഥലം മാറ്റുമെന്നും കമ്പനി അധികൃതർ. KSRTC ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പാക്കുന്നതിനുള്ള ചർച്ച ഇന്ന്. ഉച്ചയ്ക്ക് ശേഷം ഗതാഗത മന്ത്രിയുടെ അധ്യക്ഷതയിൽ സെക്രട്ടേറിയറ്റിലാണ് ചർച്ച. 10 വർഷങ്ങൾക്ക് ശേഷമാണ് KSRTCയിൽ ശമ്പള പരിഷ്കരണ ചർച്ച നടക്കുന്നത്. അംഗീകാരമുള്ള 3 സംഘടനകളെയും ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. KSRTCയുടെ ആദ്യ LNG ബസ് സർവീസ് ആരംഭിച്ചു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയാണ് ആദ്യ സർവീസ്. 3 മാസത്തെ പരീക്ഷണയോട്ടം ലാഭകരമെന്ന് കണ്ടാൽ കൂടുതൽ KSRTC ബസ്സുകൾ LNGയിലേക്ക് മാറ്റുമെന്ന് ഗതാഗത മന്ത്രി ആന്റണി രാജു. കൊല്ലം ശാസ്താംകോട്ടയിൽ യുവതി ഭർത്തൃ വീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ. സംഭവം കൊലപാതകമെന്ന് ബന്ധുക്കൾ. കടയ്ക്കൽ സ്വദേശിനി വിസ്മയയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് കിരൺകുമാറിന്റെ മർദ്ദനത്തിലേറ്റ പരിക്കുകളുടെ ചിത്രങ്ങളടക്കം ബന്ധുക്കൾക്ക് കൈമാറിയതിനു ശേഷമാണ് മരണം. കടയ്ക്കൽ സ്വദേശിനി വിസ്മയയുടെ മരണത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. 1 വർഷം മുമ്പായിരുന്നു വിസ്മയയുടെയും കിരണിന്റെയും വിവാഹം. സ്ത്രീധനത്തുകയുടെ പേരിൽ കിരൺകുമാർ വിസ്മയയെ നിരന്തരം ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ. സംഭവത്തെപ്പറ്റി വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ കാരണം വ്യക്തമാകുകയുള്ളൂ എന്നും പോലീസ്. ആഷിഖ് ജിനു എന്ന 11 വയസ്സുകാരൻ സംവിധാനം
ടൊവിനോ നായകനായി എത്തുന്ന ആക്ഷൻ ത്രില്ലർ കളയുടെ വി എഫ് എക്സ് വർക്കുകൾ പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ. ലബാ കുഷാ ടീമാണ് വി എഫ് എക്സ് ഒരുക്കിയത്. 4 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയാണ് പുറത്തിറക്കിയത്. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ സിനിമാ കരട് നയത്തിനെതിരെ മുരളി ഗോപി രംഗത്ത്. ബലേഭേഷ് ഇനി ഇതുകൂടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ എന്ന് മുരളി ഗോപി ഫേസ്ബുക്കിൽ കുറിച്ചു. സെൻസർ ചെയ്ത ചിത്രങ്ങൾ സർക്കാരിനെ പുനഃപരിശോധിക്കാൻ അധികാരം നൽകുന്നതാണ് കരട് നയം. CPI സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗമായിരുന്ന പ്രൊഫസർ വെളിയം രാജൻ അന്തരിച്ചു. 85 വയസ്സായിരുന്നു. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം, കൊല്ലം ഡെപ്യൂട്ടി മേയർ തുടങ്ങിയ സ്ഥാനങ്ങൾ